ഹായ് ഓൾ, ട്രാവൽ ലെൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഇരവികുളം പാർക്കിനടുത്തുള്ള ലക്കം വാട്ടർഫോൾസാണ്. മൂന്നാർ ഇരവികുളം നാഷണൽ പാർക്ക് കഴിഞ്ഞ് മറയൂർ പോകുന്ന വഴിക്ക് കാണാൻ പറ്റുന്നൊരു അതിമനോഹരമായിട്ടുള്ള വാട്ടർഫോൾസാണിത്. റോഡ് സൈഡിൽ തന്നെ ഇടതു ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ എൻട്രൻസ് വരുന്നത്. എൻട്രൻസിലൂടെ കുറച്ചൊന്ന് നേരെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് മുകളിലോട്ട് കയറണം. കുറച്ച് മുകളിലോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ മെയിൻ വാട്ടർഫോൾസിൻ്റെ അടുത്തേക്ക് എത്തും. നല്ല മഴ ഉണ്ടായിരുന്നപ്പോഴാണ് ഞങ്ങളും അവിടേക്ക് ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വാട്ടർഫോൾസ് അതിമനോഹരമായിരുന്നു. നിറച്ച് വെള്ളം ഉണ്ടായിരുന്നു. ആ പച്ചപ്പിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഒഴുകി വരുന്നൊരു വെള്ളച്ചാട്ടം വളരെ നല്ലൊരു കാഴ്ച വിരുന്നാണ് ഞങ്ങൾക്ക് ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ് ഗൈസ്. അടുത്ത വീഡിയോസായിട്ട് വീണ്ടും വരാം.